തന്നെ ഒരു ചെറിയ കുട്ടി, നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളും ഒക്കെ ആ ഗ്ലൂ ഇപ്പോഴും കാലം വന്ന് വിട്ടിട്ടില്ല. എല്ലാവർക്കും മാസ്റ്റർ പീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് റാറ്റ് ഗ്ലൂ പാഡുമായിട്ടാണ്. അതായത് എലിയെ പിടിക്കുന്ന ഒരു സംഭവമാണ് ഇത്. നമ്മൾ സാധാരണ എലിയെ പിടിക്കാൻ വേണ്ടിയിട്ട് എലിയുടെ ശല്യം കൂടുന്ന സമയത്ത് നമ്മൾ എലിക്കണി ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ചിലപ്പോൾ ചില ഫുഡിലൊക്കെ വിഷം വെച്ചൊക്കെ കൊടുക്കാറുണ്ട്. കാരണം എലിയോട് ശല്യം കൂടുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എലിയെ കൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന മാർക്കറ്റിൽ ലഭ്യമാകുന്ന ഒരു സംഭവമാണ് ഇതുപോലത്തെ റാറ്റ് ഗ്ലൂ പാഡ്. അതേപോലെ തന്നെ റാറ്റ് ഗ്ലൂ ടാപ്പ് എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് എലിയെ പിടിക്കാനൊന്നല്ല പോകുന്നത്, ഇത് എത്രത്തോളം സ്ട്രോങ് ആണ്, ഇതിൻ്റെ ഇതിമേ തന്നെ എഴുതിയിട്ടുണ്ട് കുട്ടികളുടെ അടുത്തുനിന്ന് ഇത് വെക്കാൻ പാടില്ലാന്ന്. അപ്പോൾ അത്രത്തോളം സ്ട്രോങ് ആണോ എന്ന് നമ്മൾ നോക്കാൻ പോവാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ഒരു സംഭവമാണ് വരിക. 50 രൂപയാണ് ഇതിന് വില വരുന്നത്. പല കമ്പനികളുടെ ഇതുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇതാണ് കാണാൻ പറ്റുക. അതായത് ഒരു യെല്ലോ കളറിലുള്ളൊരു സംഭവം. അതായത് ഒരു എലിയുടെ ഏകദേശം ഒരു 2 എലിയുടെ വലിപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മളിത് നമ്മൾ എലി വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് നമ്മൾ കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ എലി ഇതിലേക്ക് വരും. ഇത് ഫുള്ള് ഗ്ലൂ ആണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലൂ ആണ്. അപ്പോൾ നമ്മൾ അതൊന്നെല്ലാം നോക്കാൻ പോകുന്നത്, ഇത് എത്രത്തോളം സ്ട്രോങ് ആണെന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിൽ കിടക്കാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കണ് കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് റാറ്റ് ഗ്ലൂ പാഡ് അല്ലെങ്കിൽ റാറ്റ് ഗ്ലൂ ടാപ്പ് എന്നൊക്കെ പറയുന്ന സംഭവം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു മഞ്ഞ കളറിലുള്ള ഒരു പശ അടങ്ങിയിട്ടുള്ള ഒരു പ്രതലാണ് കാണുക. അപ്പോൾ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കീപ് അവേ ഫ്രം ചിൽഡ്രൻസ് എന്ന്. അതേപോലെ തന്നെ നമ്മൾ കയ്യിൽ തൊടുമ്പോൾ തന്നെ പശ കാണാം, ഇതേപോലെ വരുന്നത് കാണാം. നമുക്കൊന്ന് ക്ലോസപ്പ് ആയി കാണാം. ഇപ്പോൾ ഞാൻ കൈ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അതാ ഇതേപോലെ കൈ വെച്ചു. ഓ ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ, നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇതേപോലെ ഇതാ നല്ല സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പവർ, നല്ലൊരു സ്ട്രോങ് പവറിൽ കൊടുത്തെങ്കിൽ മാത്രമേ ഇത് കൈ ഇങ്ങോട്ട് പുറത്തേക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഗ്ലൂ ഇവിടെ തന്നെ തേച്ച് നോക്കാം, നിൽക്കും അറിയില്ല. ആ ഓക്കെ. അപ്പോൾ നമ്മുടെ അടുത്ത് എലിയും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു എലി വന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ ജസ്റ്റ് നോക്കാൻ പോണേ. ഇതാ ഇതേപോലെ വെച്ചു. ഇപ്പോൾ നമ്മളൊരു കിച്ചണിൽ വെക്കാമെന്ന് വിചാരിക്കാം. അതിനുശേഷം ഇത് നമ്മുടെ എലിയാണെന്ന് വിചാരിക്കാം. ഇതെന്താ സംഭവം എന്നറിയോ, ഇത് ജസ്റ്റ് ഞാനൊരു ബോട്ടിൽ ആർട്ട് ചെയ്ത് നോക്കിയാട്ടോ കുറേ മുമ്പ്. ഇത് സാധാ ബോട്ടിലാണ്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇതെന്താ അറിയോ, ചകിരി കേട്ടോ, ചകിരിയാണ് അതിൻ്റെ മുടിയായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ഓക്കെ, അതൊന്നല്ലല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ നമ്മളിതാ ഇതേപോലത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ എലി. അപ്പം നമ്മുടെ ഇതിങ്ങനെ വെച്ചതിന് ശേഷം എലി ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ എലി വന്നിട്ട് വന്നു കഴിഞ്ഞതാ പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവിടെ എലി കുടുങ്ങിപ്പോവും. പിന്നെ എലി ഇത് ഭയങ്കര മാക്സിമം അത് പവർ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇതിപ്പോൾ ഒരു മനുഷ്യൻ്റെ പവർ ഏതായാലും എലിക്കുണ്ടാവില്ലല്ലോ. ഞാൻ തന്നെ നല്ല പവർ ഉപയോഗിച്ചിട്ട് തന്നെ ഇതാ ഇതേപോലെ പോരുന്നു. ഇങ്ങനെ പോക്കി കഴിഞ്ഞാൽ ഇത് ഈ ഒരു സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും ആവുകയെന്നല്ലാതെ എലി അതിൻ്റെ ഉള്ളിൽ ഇതാ ഇതേപോലെ മടങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങുകയെന്നല്ലാതെ ഒന്നും സംഭവിക്കില്ല. ഇതാ ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ അതാ ഇത്രയും പവർ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ തന്നെ ഇത് കിട്ടുള്ളൂ. ഇതുപോലത്തെ ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഒരു പലകയിൽ അടിച്ചത് വെച്ചതിന് ശേഷം നമ്മൾ തന്നെ അതിലൊന്ന് കയറി നോക്കുക. അതായത് നമ്മൾ കാല് വെച്ച് നോക്കുക. അതേപോലെ 2 കാലും അതിൽ വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം അതിൻ്റെ സ്ട്രോങ് ഉണ്ട്, എത്ര പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് റിമൂവ് ആകാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ നോക്കാൻ പോവാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിവിടെ 2 ഹോളോബിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു പലക വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ആ ഒരു ടാപ്പ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ആണി ഉപയോഗിച്ചുകൊണ്ട് 5 ഈ ഒരു പലകയിലൊക്കെ അടിച്ചു വെക്കാൻ പോവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ കറക്റ്റ് ഫിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കാലിൽ ഇത് ഓരോന്നോരോന്നായിട്ട് പോരും. അതുകൊണ്ട് നമുക്കിത് ഫുള്ളായിട്ട് ആണി ഉപയോഗിച്ചുകൊണ്ട് ഫിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിൽ  5 എണ്ണം അതായത് 5 ടാപ്പും ഇതിലേക്ക് കറക്റ്റായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാലൊന്ന് വെച്ച് നോക്കാം. ഇപ്പോൾ തന്നെ 3 ഈച്ച ഇതിൽ കുടുങ്ങിയിട്ട്, അപ്പോൾ ഈച്ചനെ കൊല്ലാനും പറ്റിയൊരു സംഭവമായി മാറിയിട്ടുണ്ട്. 3 ഈച്ച വെറുതെ, 3 അല്ല 4 ഈച്ച നമ്മൾ ഇവിടെ വെറുതെ കുറച്ച് നേരം വെച്ചപ്പോൾ തന്നെ ഈച്ച കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഷൂവിൻ്റെ അടിയിലുള്ള ചളിയും കാര്യങ്ങളൊക്കെ തട്ടിയിട്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ കാലൊന്ന് വെച്ച് നോക്കാം. ഇവിടെ വെക്കാം അല്ലേ? ഓക്കെ, വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വെക്കാണ്. ഞാൻ പൊന്തിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, വെച്ച് നോക്കി. ഇനി നമുക്കൊന്ന് പൊക്കി നോക്കാം. ഓക്കെ, നല്ല സ്ട്രോങ് ആട്ടോ, നല്ല സ്ട്രോങ് ഉണ്ട്. ഒരു മിനിറ്റ്, കണ്ടോ ഇത് കിട്ടത്തില്ല. ഞാനിപ്പം കുറച്ച് സ്ട്രോങ് കാല് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതാ ഇത്രത്തോളം സ്ട്രോങ് ഉണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഞാൻ ആണി അടിച്ച് വെച്ച ആ ഒരു ഭാഗം തന്നെ പറഞ്ഞു പോരുന്നേ കണ്ടോ, പറഞ്ഞു പോരല്ല അങ്ങനെ പൊങ്ങി പോരുന്നേ, അത്രത്തോളം സ്ട്രോങ് ആണ്. അപ്പം കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ, ഇത് ഈ ഒരു ഭാഗം തന്നെ പൊട്ടി പോകുന്നു കേട്ടോ. ആ ഗ്ലൂ ഇപ്പോഴും കാലം വന്ന് വിട്ടിട്ടില്ല. ഓ
നല്ല പവറായിട്ട് ഒന്ന് വലിച്ചു നോക്കിയതാണ്. അപ്പോൾ അതോടുകൂടി ഇതാ ഇത്രത്തോളം സ്ട്രോങ് ഉണ്ട് കേട്ടോ. അയ്യോ എൻ്റെ മൈക്ക്, ജസ്റ്റ് ഒന്നുകൂടി നോക്കാം ഒരു മിനിറ്റ്. ആ ഒരു പേപ്പർ കഷ്ണം മുറിഞ്ഞിങ്ങോട്ട് പോന്നിക്കണം കേട്ടോ. ഇത്ര ഇതേപോലെ ഒരു പ്രത്യേക തരം പശയാണ്. അതായത് ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഞാൻ ഒന്നും ആയിട്ടില്ല. ജസ്റ്റ് നമ്മളൊന്ന് കൈ വെച്ച് നോക്കാം. ഇത് കൈ വെച്ചു കേട്ടോ. ഈ ഒരു പട്ടിക ഉണ്ടോ, ഈ പട്ടിക നല്ല വെയിറ്റ് ഉണ്ട്. ഇത് തന്നെ ഇതിൻ്റെ ഒപ്പം പൊന്തി പോരാണ്. അത്രത്തോളം പശ കേട്ടോ കേട്ടോ. ഇതിലിപ്പോൾ ഒരു എലി കുടുങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവിടെ എലി നിൽക്കും. അതേപോലെ തന്നെ ഒരു ചെറിയ കുട്ടി, നമ്മൾ വീട്ടിലുള്ള ചെറിയ കുട്ടികളും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ അവരും കുടുങ്ങി പോകട്ടെ. അത്രത്തോളം പശയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തമ്മനേലിന് വേണ്ടിയിട്ട് കയ്യും കാലൊക്കെ ഇതിലേക്ക് ഇട്ട് കിട്ടോ. ഇപ്പം ഏകദേശം ഫുള്ള് ഇതേപോലെ ആകെ കുടുങ്ങി കിടക്കുകയാണ്. കാലിലുണ്ട്, അതേപോലെ തന്നെ കാലിലും കയ്യിലൊക്കെ ആയിട്ടുണ്ട്. അല്ല നമുക്ക് ഇത്രയും വലുപ്പമുള്ള നമ്മൾ കുടുങ്ങി കിടക്കുന്നില്ല, പക്ഷെ എന്നാലും ആകെ ഇവിടെ ലോക്കായി മാറിയിട്ടുണ്ട് കയ്യിലും കയ്യിലൊക്കെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചിന്തിച്ചു നോക്കുക, ചെറിയൊരു കുട്ടിയൊക്കെ കടന്നു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ കുടുങ്ങി പോകട്ടെ. കാരണം ഇത്രയല്ല ഒരു കുട്ടി ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ ഫുൾ സൈസിൽ ഇത്രയും വലുപ്പത്തിൽ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ കയ്യിൽ ലോക്കായി പോകും. അത്രയ്ക്ക് നല്ല പവറുള്ള പശ തന്നെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഔട്ട്രോ പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതൊക്കെ എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. ആ ഓക്കെ, ഇതിന് പോകാനുള്ളൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. അത് ഇതിമെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇതാ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കയ്യിൽ നിന്ന് പോകട്ടെ. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ മതി. ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഔട്ട്രോയിലേക്ക് കടക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മുടെ വീട്ടിലുള്ള കുട്ടികളൊക്കെ നമ്മൾ ഇതിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവരതിൽ കുടുങ്ങി പോകും. അത്രത്തോളം സ്ട്രോങ് ആട്ടോ. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ കാല് വെച്ചിട്ട് നമ്മൾ ഷൂവിലെ ഫുള്ളായിട്ട് ഒട്ടി നമുക്ക് കറക്റ്റായിട്ട് നല്ല കുറച്ചൊക്കെ സ്ട്രോങ് ആയിട്ട് നമ്മൾ കാല് പൊക്കിയപ്പം തന്നെയാണ് അതിന് കിട്ടിയത് കേട്ടോ. ആ ഒരു രീതിയിൽ നമുക്ക് തന്നെ അത്രയ്ക്ക് സ്ട്രോങ് അത്രയ്ക്ക് പവർ ഉപയോഗിക്കേണ്ടി വന്നാൽ കുട്ടികൾക്കൊക്കെ എത്രത്തോളം അത് പ്രശ്നം ഉണ്ടാവും. അതുമാത്രമല്ല, ചെറിയ കുട്ടികൾ ഇങ്ങനെ മുട്ടുകുത്തുന്ന കുട്ടികളും അതേപോലെ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് നടക്കുന്ന കുട്ടികളൊക്കെ അവരുടെ ഫേസിലൊക്കെ ആയി കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. വലിയൊരു പ്രശ്നം, വലിയൊരു അപകടം തന്നെ ഉണ്ടാവും. അപ്പം ജസ്റ്റ് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കട്ടെ. കാരണം ഇത് ഉപയോഗിക്കേണ്ട എന്നല്ല, ഇത് ഉപയോഗിക്കുന്ന രീതിയിൽ നമ്മൾ രാത്രി വെച്ച് കഴിഞ്ഞാൽ രാവിലെ പെട്ടെന്ന് തന്നെ എടുക്കുക. അവരൊക്കെ കറക്റ്റായിട്ട് ഒന്ന് കെയർ ചെയ്യുക. അപ്പം ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതിൻ്റെ സ്ട്രോങ് കാര്യങ്ങൾ എത്രത്തോളം സ്ട്രോങ് ഉണ്ടെന്ന് നോക്കി, നല്ല സ്ട്രോങ് തന്നെയുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള പശ തന്നെയാണ് അവരതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ എലിയെ വെച്ച് കഴിഞ്ഞാൽ അതുമേൽ തന്നെ എഴുതിയിട്ടുണ്ട്. അത് എലിയെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ കഴിഞ്ഞാൽ ആ ഒരു പശ നമുക്ക് റിമൂവ് ആയി കിട്ടും. അതായത് നമ്മൾ കയ്യിലായി കഴിഞ്ഞാലൊക്കെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾ ഓയിൽ അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്കും പേജുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.